5 ബഷീർ ദിനം. ആധുനിക മലയാള സാഹിത്യത്തിൽ ഏറ്റവും അധികം വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാളും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ് നാം ബഷീർ ദിനമായി ആചരിക്കുന്നത്. 1908 ജനുവരി 21 കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പ് ഗ്രാമത്തിൽ കായ് അബ്ദുറഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മകനായി ജനിച്ച ബഷീർ പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലെ മലയാള പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലും പൂർത്തിയാക്കി. രസകരവും സാഹസികവുമായിരുന്നു ബഷീറിന്റെ ജീവിതം. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. പ്രഭ എന്ന തൂലികാനാമം സ്വീകരിച്ച ബഷീറിന്റെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിന്റെ സാഹിത്യം. സ്വതന്ത്രമായി ലോകസഞ്ചാരം നടത്തി സഞ്ചാരത്തിനിടയിൽ കണ്ടെത്തിയ ജീവിത സത്യങ്ങൾ തന്റെ കൃതികളിൽ അദ്ദേഹം ഉൾപ്പെടുത്തി. ആദ്യകഥയായ തങ്കം ജയാ കേസരി മാസികയിൽ പ്രസിദ്ധീകരിച്ചു. ഏതൊരു ആട് പാത്തുമ്പോ വീട്ടിൽ വന്നിട്ട് എല്ലാ ചണ്ടി ഭണ്ഡാരങ്ങളും കടലാസ് മുഴുവനെ തിന്ന് തീർക്ക. പെരയിലാണെങ്കിൽ പണി കണക്ക, അപ്പഴാ ഓളൊരു കഞ്ഞോളം. എന്ത് വേണമെങ്കിലും പറഞ്ഞോളി, എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പ ഞാൻ കാണിച്ചു. പാത്തുമ്മ, എന്റെ ആട് പെറ്റാൽ ഈ സുബേദാക്കുള്ള പാല് മറക്കെടുത്തിട്ട പാത്തുമ്മ. സുബേദാക്ക് പാല് കൊടുക്കണേ. തരും തരും, ഇപ്പ തരും. ഇത് ഇത്രയും നേരം എന്റെ ആടിനെ കുറ്റം പറഞ്ഞത് ഇപ്പൊ നമുക്ക് പാലാണല്ലേ. വല്യാക്ക വല്യാക്ക, നിങ്ങളെന്റെ അടിന് എത്തും കൊടുത്തില്ലേ. അതുമ്മ, ഇതിന്റെ മോള് ഖദീജ, ഇതിന്റെ ഇക്കാക്ക ബഷീർ. ആണെന്ന് തരട്ടെ, അപ്പൊ അങ്ങോട്ട് കാണിച്ചതാ. ഖദീജ ഇത് അങ്ങട്ട. എന്റെ കുട്ടിക്ക് നിങ്ങള് ഒരു കൂട്ടം കമ്മല് വാങ്ങിക്കൊടുത്തു. കമ്മല് വെള്ളിന്റെ വണ്ടി, സ്വർണത്തിന്റെ വണ്ടി. സ്വർണത്തിന്റെ മതി, എന്റെ ഖദീജക്ക് അതാ രസം. മാർക്കറ്റ് ചെയ്താനേ.